हेलो फ्रेंड्स, वेलकम टू धनियास किचन। इन आपल को पियर रेसीपी आपल कीर वाले ईसी आईटे वाले एलुपति नमुकेर रेसीपी और हेल्ती ड्रिंक कूड़िया नम्बर कुटिके इष्टपड़ अब एल ट्रई नोक नम्बर कई रे रे इंग्रीडियेंस मैं नमुक और अर लिटर पालू आपल रेसीपी ईसी आईटेम വളരെ ഈസിയാണ്। അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം। എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക। അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം। അപ്പോൾ ദാ ഒരു പാൻ വെച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുക। പാൽ നല്ലോണം തിളച്ച് പൊങ്ങി വരണം। അപ്പോൾ അത് ചൂടാവട്ടെ। ആ സമയം കൊണ്ട് നമുക്ക് ഒരു ആപ്പിൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്। ഇനി നമുക്കൊരു നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം। അപ്പം ദാ പാൽ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്। ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം। അപ്പോഴത്തേക്കും ഒരു പാൻ വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക। ആ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ഇട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം। അതായത് അതിൻ്റെ ആ വെള്ളം വെള്ളം ഉണ്ടല്ലോ, ആ ഈർപ്പമൊക്കെ ഒന്ന് മാറി കിട്ടണം നല്ലോണം। അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക। അധികം സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക। അപ്പോൾ ഇതാ റോസ്റ്റ് ചെയ്തെടുത്തു, അതിൻ്റെ ഈർപ്പം എല്ലാം മാറി। ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം। ഇനി അതേ സെയിം പാനിൽ തന്നെ നമുക്കൊരു ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്ത് അത് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കിസ്മിസും കാഷ്യൂനട്ടും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം। ഇതെല്ലാം നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്। ഇനി നമുക്കിതും ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം। അപ്പോൾ നമ്മുടെ പാൽ ചെറിയൊരു ചൂടുണ്ട്, ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം। അതിന് ശേഷം പാൽ ആറി ചൂടാറിയതിന് ശേഷം ബാക്കി ചെയ്യാം। അപ്പോൾ ദാ പാലിൽ ചൂടാറിയിട്ടുണ്ട്, നല്ലോണം ചൂടാറി। ഇനി നമുക്കിതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ഇട്ട് കൊടുക്കുക। അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം। നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഹണി, ഒരു ടീസ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കുക। നമ്മുടെ മധുരം അനുസരിച്ച് നമുക്ക് ഒരു രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ വരെ നമുക്ക് തേൻ ആഡ് ചെയ്യാം। അതിനോടൊപ്പം ഒരു ഡ്രോപ്പ് വാനില എസൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്। ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെങ്കിലും പ്രശ്നമില്ല, കാരണം നമ്മൾ ഏലക്ക യൂസ് ചെയ്തിട്ടുണ്ട്। പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കിസ്മിസും കാഷ്യൂനട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക। പിന്നെ നമ്മുടെ തേൻ ഒഴിച്ചല്ലോ, തേനിന് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ആഡ് ചെയ്യാം, ഏതായാലും നല്ല ടേസ്റ്റാണ്। നമ്മുടെ മധുരം അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ കീർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം ഒന്ന് തണുപ്പിച്ചതിന് ശേഷം യൂസ് ചെയ്ത വളരെ ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.